ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ എപ്പിസോഡ് ഓഫ് പാണ്ടാസ് ട്രിപ്പ്. ഇപ്പോൾ മണാലിയിലുള്ള ഒരു ടിബറ്റൻ ബുദ്ധിസ്റ്റ് മോണസ്ട്രിയിലാണ് നിൽക്കുന്നത്. മണാലിയിലും ഒരു ടിബറ്റൻ മാർക്കറ്റും ഒരു മോണസ്ട്രിയും ഒക്കെ കണ്ടു. മോൾ റോഡിൽ നിന്ന് ഇറങ്ങി വരുന്ന സ്ഥലത്ത് തന്നെയാണ് ഇതും ഉള്ളത്. നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. ഹിമാലയൻ നിൻമാപ്പ ബുദ്ധിസ്റ്റ് മോണിസ്ട്രി 1957 ഇത് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഇതേ സമയത്താണ് ചൈനയിൽ നിന്ന് ടിബറ്റൻ റെഫ്യൂജീസ് ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്. അവര് ഇവിടേക്ക് വരാനുണ്ടായ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റും പിന്നെ ടിബറ്റൻ കൾച്ചറിനെ പറ്റിയൊക്കെയുള്ള വീഡിയോസ് ഞാൻ മജ്നുക്ക ടീലയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാൻ, കാണാത്തവർ കാണണം. മോണസ്ട്രിയുടെ മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഈ മുന്നിൽ കാണുന്ന ബുദ്ധന്റെ സ്റ്റാച്യൂവും പിന്നെ ഇവിടെയുള്ള വാൾ പെയിന്റിങ്സും ആണ്. പുറത്തോട്ടിറങ്ങി ഇവിടെ 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോഗ്രഫി വീഡിയോഗ്രഫി ഒക്കെ അലൗഡ് ആണ്. ഫോട്ടോഗ്രഫി ഫീ 20 രൂപ എന്നവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്. പിന്നെ 2 നിലയിലായിട്ടാണ് ഈ മോണസ്ട്രി ഉള്ളത്. നമുക്ക് മുകളിലത്തെ നിലയിലൂടെ കയറി നോക്കാം. കാണുന്നത് ടിബറ്റൻ, ചൈനീസ്, ജാപ്പനീസ് ബുദ്ധിസങ്ങളുടെ ഭാഗമായി ആരാധിക്കപ്പെടുന്ന ഹയഗ്രീവ. വേദങ്ങളിലും മെൻഷൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പേരാണിത്. അവിടെ നിന്ന് ബുദ്ധിസത്തിലേക്ക് ഇത് അസിമിലേറ്റ് ചെയ്യപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതാണ് ഗുരു പത്മസംഭവ.
ടിബറ്റൻ ബുദ്ധിസത്തിലെ സെക്കൻഡ് ലാർജസ്റ്റ് സെക്ടായ നിങ്മാപ്പ സെക്ടിന്റെ ഫൗണ്ടറാണ്. ഇന്നത്തെ പാകിസ്ഥാനിലുള്ള സ്വാത്തിൽ ജനിച്ച പത്മസംഭവയാണ് ടിബറ്റിലേക്ക് താന്ത്രിക് ബുദ്ധിസം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇന്ത്യയിലെ ബുദ്ധിസ്റ്റ് സ്റ്റഡീസിന്റെ സെന്ററായ നളന്ദയിലെ ടീച്ചർ കൂടിയായിരുന്നു പത്മസംഭവ. കൂടാതെ സാൻസ്ക്രിറ്റിൽ നിന്നുള്ള പല താന്ത്രിക് ടെക്സ്റ്റുകളും ടിബറ്റനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. മോണസ്ട്രിയുടെ പുറത്തോട്ടിറങ്ങി ഇവിടെ ഈ കോമ്പൗണ്ടിൽ തന്നെ മറ്റൊരു ചെറിയ ഹാൾ കൂടിയുണ്ട്. അവിടെ ബുദ്ധിസ്റ്റ് സന്യാസികളും മറ്റ് ബുദ്ധമത വിശ്വാസികളും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ നടക്കുന്നതെന്ന് തോന്നുന്നു. അതിനുള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. പറയാനുള്ളതെന്ന് ഈ മോണസ്ട്രിയുടെ ആർക്കിടെക്ചറിനെ പറ്റിയാണ്. പല ബുദ്ധിസ്റ്റ് മോണസ്ട്രികളിലും കാണാൻ പറ്റുന്ന പഗോഡ ആർക്കിടെക്ചറാണ് ഇവിടെയും കാണാൻ പറ്റുന്നത്. റൂഫിലെ ആ ലേയേഴ്സിനെയാണ് പഗോഡ എന്ന് പറയുന്നത്. കുറച്ച് കാഴ്ചകളായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ഇപ്പൊ കണ്ടത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുക. ഹിമാചലിൽ നിന്നുള്ള കുറെ വീഡിയോകളിലൂടെ വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ബൈ.